തോലമ്പ്ര എന്ന സ്ഥലത്താണ്. തോലമ്പ്രയിൽ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, പൂവത്താറും കൊഞ്ചൻകുണ്ടും. ഈ പൂവത്താറും കൊഞ്ചൻകുണ്ടും തോലമ്പ്ര പ്രദേശത്തുള്ളവരുടെ ചങ്കിടിപ്പുമാണ്. അത് കാണാനാണ് ഇന്ന് നമ്മുടെ യാത്ര. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നല്ല വിശപ്പുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറിയാൽ ഇവിടെ മണത്തണയിൽ ബാംബോ റെസ്റ്റോറൻ്റ് ഉണ്ട്. ബാംബോ റെസ്റ്റോറൻറ്റിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ചോറ് ഓർഡർ ചെയ്തിരിക്കുന്നുണ്ട്. ചോറ് ഓർഡറും ചെയ്തിട്ട് ഇരിക്കും. നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ നല്ല വിശപ്പാണ്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. ഇനി നമ്മൾ പൂവത്താറെത്തുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പൂവത്താറിലേക്കുള്ള യാത്രക്കിടയിൽ വിശപ്പിന് കയറിയതാണ്. നല്ല വിശപ്പാണ്. ഇവിടെ ചോറ് ഓർഡർ ചെയ്തിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ബാക്കിയുള്ളവരെല്ലാം അവർക്ക് റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മണത്തണയുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ ബാംബു റെസ്റ്റോറൻറ്റ്. ഇവിടെ എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ. ഇവരുടെ ബാംബു ബിരിയാണി ഐറ്റം, അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങളുണ്ട് ഇവർക്ക്. ഇതൊക്കെയാണ് ഇവരുടെ വിഭവങ്ങൾ. ബാംബു ബിരിയാണി, ബാംബു പുട്ട്, അങ്ങനെ പിന്നെ അൽഫാം, ചപ്പാത്തി, എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി ഓർഡർ ചെയ്തിട്ടിരിക്കുക. ഞാൻ ആദ്യമായാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ കയറുന്നത്. ഇവിടെ ഓർഡർ കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ബീഫ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബീഫ് ഫ്രൈയും ചോറും. നല്ല ബീഫ് ഫ്രൈ ആണ്. ബീഫ് ഫ്രൈയും ചോറും. അപ്പം ആദ്യമായിട്ടാണ് ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. രാവിലെ മുതലേ ഉള്ള ഓട്ടത്തിനിടയിൽ ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ പൂവത്താറിലേക്കാണ് യാത്ര. നല്ല കാലാവസ്ഥയൊക്കെയാണ്. പൂവത്താറിൽ നല്ല രസമായിട്ടും. ആദ്യമായാണ് പൂവത്താറിലേക്ക് പോകുന്നത്. ഫുഡ് കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. നല്ല ചോറായിരുന്നു. നല്ല ചോറും നല്ല ബീഫ് ഫ്രൈയും. അപ്പം ഫുഡും കഴിച്ച് ഇറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കും. മഴയായതുകൊണ്ട് നിന്നാണ്. ഇപ്പോൾ തന്നെ പൂവത്താറിലേക്ക് പോകും. പൂവത്താറിലേക്ക് പോകുമ്പോൾ അവിടെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പൂവത്താറ് മഴയുണ്ടോ, എങ്ങനെയാണ് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇനി പൂവത്താറിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് വയറ് നന്നായിട്ട് നിറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. കണ്ണൂർ ജില്ലയിലെ ശിവപുരം മാലൂർ ഭാഗത്താണ്, തോലമ്പ്ര ഭാഗത്താണ് ഈ പൂവത്താറും കൊഞ്ചൻകുണ്ടും എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ വാട്ടർഫാൾസ് കാണാനുള്ള യാത്രയിലാണ് നമ്മൾ. അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്ന് പറയാൻ എനിക്ക് ഇപ്പോൾ പറ്റൂല. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മഴ പെയ്തായിരുന്നു. ഈ മഴ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്. ഭക്ഷണം കഴിക്കാൻ കയറി കഴിഞ്ഞപ്പം മഴ കുറവുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കാൻ കയറി കഴിഞ്ഞപ്പം ചോറുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴ പെയ്തു. ആ മഴ കഴിഞ്ഞ പാടാണ് നമ്മളിപ്പോൾ ഇറങ്ങി പൂവത്താറിലേക്ക് പോകുന്നത്. പൂവത്താറ് ഞാനിതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ അറിവിലാണ് ഞാൻ അവിടേക്ക് പോകുന്നത്. അതെങ്ങനെ ഉണ്ടാകും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ടുള്ള യാത്രയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് അതിൻ്റെ പരിസരങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പറയാം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ യാത്ര തുടരുകയാണ്. മഴയത്തുള്ള യാത്രയിലാണ് നമ്മൾ പൂവത്താറിലേക്ക് പോകുന്നത്. പൂവത്താർ എങ്ങനെയുണ്ടെന്നോ അവിടെ എന്ത് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. അയ്യോ, ആ കാറൊന്ന് പാളിയത് കണ്ടോ? ആ കാറ് മഴവെള്ളത്തിൽ പെട്ടെന്ന് വളവ് തെന്നിച്ചപ്പോൾ പിന്നെ പാളിയതാണ്. പക്ഷേ മഴയത്തോ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ പറ്റും.
പേരാവൂർ ടൗണിൽ നിന്ന് ഇനി നമ്മൾ മട്ടന്നൂർ എയർപോർട്ട് റോഡുണ്ട്, എയർപോർട്ട് റോഡിനാണ് പോകേണ്ടത്. ഇതിപ്പോൾ പേരാവൂർ ടൗണാണ്. പേരാവൂർ ടൗണിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പേരാവൂർ ടൗണിൽ നിന്ന് നേരെ നമ്മൾ മാലൂർ റോഡിന്, അതായത് എയർപോർട്ട് റോഡാണ് മാലൂർ റോഡ്, ആ റോഡിനാണ് നമ്മൾ കയറേണ്ടത്. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടെ 2 റോഡുണ്ട്. ഒന്ന് തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്നത്, ഒന്ന് ഇരിട്ടി ഭാഗത്തേക്ക് പോകുന്നത്. നമ്മൾ ഇരിട്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡിന് പോയി നേരെ എയർപോർട്ട് റോഡിന് കയറുവാണ്. ഇനി ഇത് നേരെ താഴോട്ട് ഇരിട്ടി റോഡും മുകളിലോട്ട് എയർപോർട്ട് റോഡും. ഇപ്പോൾ എയർപോർട്ട് റോഡിനാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. മട്ടന്നൂർ ശിവപുരം തോലമ്പ്ര പേരാവൂർ റോഡാണ്. ഇതാണ് മട്ടന്നൂർ എയർപോർട്ടിലേക്കുള്ള റോഡ്, എയർപോർട്ട് റോഡ്. ഇനിയിപ്പോൾ 4 ലൈൻ വരുന്നത് ഈ വഴിയാണ്. 4 ലൈൻ വരുന്നത്. മഴയൊക്കെ കുറച്ച് കുറവുണ്ട്. നമ്മൾ ചിലപ്പോൾ പൂത്താറിലെത്തുമ്പോഴത്തേക്കും മഴ വീണ്ടും തുടങ്ങുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം മഴ ലേശം കുറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മൾ എത്തുന്നതെങ്കിൽ, മഴയില്ലാത്ത സമയത്താണ് എത്തുന്നതെങ്കിൽ നമുക്ക് നന്നായിട്ട് അവിടുത്തെ വിഷ്വലുകൾ പകർത്താൻ പറ്റും. മഴ ഇപ്പം നന്നായിട്ട് കുറഞ്ഞിരിക്കുന്നുണ്ട്. കുറച്ച് സമയം മഴ കുറഞ്ഞിരുന്നാൽ പിന്നെ പെയ്യുന്നത് ഭയങ്കര ശക്തിയോട് കൂടിയുള്ള മഴയായിരിക്കും രണ്ടാമത് വരുന്നത്. കുറച്ച് സമയം നമുക്ക് തോർന്ന് കിട്ടും, പിന്നെ വീണ്ടും മഴ കൂടും. ഇതാണ് അവസ്ഥ. കണ്ണൂർ ജില്ലയിൽ 3-4 ദിവസമായി സ്കൂളുകൾക്ക് മൊത്തം അവധി കൊടുത്തിരിക്കുകയാണ്. കാരണം ശക്തമായ മഴയാണ് കണ്ണൂർ ജില്ലയിൽ. ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളി അത്ര ശക്തമായി ചവിട്ടിയത്. നമ്മൾ തോലമ്പ്ര എത്തിയിട്ട് ഇനി ഇവിടെ ചെറിയൊരു ടൗണാണ്. അപ്പോൾ ഇവിടെ ആരോടെങ്കിലും ചോദിച്ചോ. ഫസ്റ്റ് എടുത്ത് പിന്നെ എടുത്ത് ബോർഡ് ഉണ്ടല്ലേ? ചേട്ടൻ്റെ പേരെന്താ? പ്രജീഷ്. ഈ നാട്ടുകാരൻ തന്നെയാ? അതെയോ. പിന്നെ എന്താ ചെയ്യുന്നത്? ജോലി എന്താ ചെയ്യുന്നത്? ഡ്രൈവറാ? ഓക്കെ. ബസ്സിലാ? ഓട്ടോ ഡ്രൈവറാ. എവിടെയാ വണ്ടി ഓടിക്കുന്നത്? സ്റ്റാൻഡിൽ തന്നെ അല്ലേ? ഓക്കെ. ഞാൻ ഇവിടെ പൂത്താറെന്ന് പിന്നെ ഞങ്ങൾ വിഷ്വൽ എടുക്കാൻ വന്നതാ. ഞാൻ ആദ്യമായിട്ട് വരുന്നത്, എനിക്ക് അറിയില്ല. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് വരുന്നതാണ്. ഓക്കെ, ശരി. എന്നാൽ നമ്മൾ തോലമ്പ്ര എത്തി. ഇവിടെ അങ്ങോട്ടേക്ക് തിരിയുന്ന സ്ഥലത്തൊരു ബോർഡുണ്ട്. പൂവത്താർ വാട്ടർഫാൾസ് 1 കിലോമീറ്റർ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ബോർഡ്. പൂവത്താർകുണ്ടിലേക്കുള്ള റോഡ് തിരിഞ്ഞിരിക്കാം. തോലമ്പ്ര സ്കൂളിൻ്റെ അടുത്തു നിന്നാണ് പൂവത്താർകുണ്ടിലേക്ക് ഉള്ള റോഡ് തിരിയുന്നത്. അവിടെ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ എന്നാണ് അവിടെ ബോർഡ് കണ്ടത്.
നമുക്ക് പോയി നോക്കാം. എത്ര ദൂരം ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ആദ്യമായിട്ട് വരുന്ന റൂട്ടാണ്. വഴി എനിക്ക് ശരിക്കും അറിയില്ല. നമുക്ക് ചോദിച്ചൊക്കെ പോകേണ്ടി വരും. ആൾക്കാരോടൊക്കെ ചോദിക്കേണ്ടി വരും, ഏത് റൂട്ടാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കേണ്ടി വരും. എനിക്കറിയില്ല കൃത്യമായിട്ട്. എന്നാലും മഴ കുറവുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അത്യാവശ്യം തെളിച്ചമുണ്ട്. മഴയുണ്ടെങ്കിൽ പണി പാടും. ഇവിടെ ബോർഡുണ്ട്, പൂവത്താർക്കുണ്ട് എന്നും പറഞ്ഞ് ബോർഡ് കാണുന്നുണ്ട്. പൂവത്താർക്കുണ്ടെന്നും പറഞ്ഞ് ബോർഡ് കാണുന്നുണ്ട്. വണ്ടി എത്രത്തോളം ദൂരം പോകുമെന്നറിയില്ല, എങ്കിലും കയറി നോക്കാം. ഇവിടെ കണ്ടോ, പൂവത്താർക്കുണ്ട് എന്ന് പറഞ്ഞ് പൂവത്താർ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ് ബോർഡുണ്ട്. എന്നാലും നമുക്ക് വണ്ടി എത്രത്തോളം പോകുമെന്ന് അറിയില്ല. ടാറിങ് ആണ്, പക്ഷെ ടാറിങ് മൊത്തം പൊളിഞ്ഞ് നാശകോശമായിരിക്കുക. നമുക്ക് ഇവിടെയുള്ള ഒരു ചേട്ടനോട് വഴി ചോദിച്ചു നോക്കാം. വഴി ചോദിച്ചിട്ട് മുന്നോട്ട് പോകാം. പൂവത്താർ എവിടെയാ? അവിടെ വരെ വണ്ടി പോവോ? എവിടെ വണ്ടി വെക്കണം? അതെ, ഈ റോഡ് സ്ട്രൈറ്റ് തന്നെ 100 മീറ്റർ കൂടെ. അതെയോ? പിന്നെ അവിടെ സൈഡ് വണ്ടി വെച്ച് നടക്കേണ്ടി വരും അല്ലേ? വഴി തന്നെ ഇത് ഓഫ് റോഡ് പോലെയാണല്ലേ? ഓക്കെ. ഇപ്പൊ അവിടെ ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ പേരെന്താ? അശ്വിൻ. എന്താ ചെയ്യുന്നേ? ചിട്ടി അല്ലേ? മോന്റെ പേരെന്നാ? അഭിനന്ദ്. ചില സ്ഥലത്ത് ടാറിങ് ഉണ്ട് കേട്ടോ. ചില സ്ഥലത്ത് ടാറിങ് പൊളിഞ്ഞ് എന്ന് മാത്രമേ ഉള്ളൂ. ചില സ്ഥലത്തൊക്കെ ടാറിങ് ഉണ്ട്. അപ്പം ടാറിങ് തീരുന്നോടം വരെ വണ്ടി പോകുന്നിടത്ത് വണ്ടി വെക്കാം. അവിടെ നിന്ന് നടന്നു പോകണം. ചെറിയൊരു കയറ്റമാണ് കാണുന്നത്. പോയി നോക്കാം അല്ലേ? നല്ല കയറ്റമാണ് കേട്ടോ. വണ്ടി എവിടെ വരെ കയറും എന്ന് പറയാൻ പറ്റില്ല. വണ്ടി ഏകദേശം ഇവിടെ വരെ വരുള്ളൂ. വണ്ടി കുറച്ചുകൂടെ മുകളിലോട്ട് കയറിപ്പോവും. പക്ഷേ എന്നാ വെച്ച് കഴിഞ്ഞാൽ നല്ല കുത്തനെയുള്ള കയറ്റമാണ്, പിന്നെ ഓഫ് റോഡാണ്. അപ്പോൾ വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഞാൻ മുകളിലോട്ട് നടന്നു പോകാൻ. പക്ഷേ നല്ല മഴയാണ്. എനിക്ക് ആ റൂട്ട് അറിയില്ല. പക്ഷേ ഇവിടെയുള്ളൊരു 2 സുഹൃത്തുക്കളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വരുന്നുണ്ട്. അവർ വരാൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ വന്നിട്ട് വേണം ഈ പൂവത്താറിലേക്ക് പോകാൻ. അവർ പറഞ്ഞത് നല്ല മഴയും നല്ല പിന്നെ വെള്ളമൊഴുക്കൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഷൂട്ട് ചെയ്യാൻ പറ്റും, എത്രത്തോളം നിങ്ങളെ ആ വിഷ്വൽ കാണിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഇവിടുന്ന് മുകളിലോട്ട് കാണുന്ന റോഡിലേക്കാണ് ഇനി നടന്നു പോകേണ്ടത്. കണ്ടോ, ആ റോഡ് കണ്ടോ? നല്ല ഓഫ് റോഡാണ്, നല്ല കയറ്റമുണ്ട്. ഈ കയറ്റം കയറിയാണ് ഇനി ഈ പൂവത്താറിലേക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുപോകുന്നത് അത്ര റിസ്ക്കാണ്. നമുക്ക് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാലും തിരിച്ച് ഇറങ്ങി വരുന്ന കാര്യത്തിൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് വണ്ടി തിരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇത്രയും നേരം വരുന്നത് വരെ മഴ കുറവായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല മഴ തുടങ്ങി. ഇനിയിപ്പം മഴ ഗ്യാപ്പ് കിട്ടുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ചെന്നിട്ട് വിഷ്വൽ ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് കാണാനോ ഒക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പം നല്ല മഴയാണെങ്കിൽ എന്താണ് എന്ന് എനിക്ക് പറയാൻ ഇപ്പോൾ പറ്റില്ല. അപ്പോൾ അതാ എൻ്റെ പുറകെ അവർ നടന്ന് വരുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് അവർ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരാണ് എനിക്ക് വഴി കാണിക്കാൻ വരുന്നത്. ഇവരാണ് എനിക്ക് വഴി കാണിക്കാൻ വരുന്നത്. അപ്പോൾ എത്രത്തോളം അത് കാണാൻ പറ്റും എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് വെയിറ്റ് ചെയ്ത് നടന്ന് വേണം ഇനി പോകാൻ. കുറച്ച് മുന്നോട്ടേക്ക് നല്ല റോഡ് പോലെ കാണുന്നുണ്ട്. എന്നാലും മഴ പെയ്തുകൊണ്ട് ചെളിയൊക്കെ ഉണ്ട്. മുന്നോട്ട് പോയി നോക്കാം. കാണുന്നത് റബ്ബറാണ്. റബ്ബറിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞ് പിന്നെ മരം മാത്രം നിൽക്കുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പിന്നെ മരം മാത്രം കാണുന്നത്. ഇലകൾ മുഴുവൻ പൊഴിഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. തെന്നി വീഴാതെ, നല്ല ഇറക്കമാണ്, തെന്നി വീഴാതെ നോക്കണം. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. കാല് സ്ലിപ്പായാൽ താഴെ പോയി കിടക്കും. അതുപോലത്തെ റബ്ബറിൻ്റെ ഇലകൾ മൂടിയിരിക്കുന്നതാണ് നിലം മുഴുവൻ.
ഇതാണ് താഴെ കാണുന്നതാണ് പിന്നെ മേളിൽ നിന്ന് ഒഴുകി വരുന്ന അതിൻ്റെ ചെറിയൊരു കൈവരി പോലെയുള്ള ഒരു തോടാണ് ആ ഒഴുകുന്നത് കാണുന്നത്. മുന്നോട്ട് പോയി നോക്കാം, നല്ല കാഴ്ചകൾ കാണാം. നമ്മൾ പൂവത്താറിന് അടുത്ത് അതിൻ്റെ ആദ്യ ഭാഗമായ കൊഞ്ചംകുണ്ട് എന്ന് പറയുന്ന സ്ഥലം, അത് കൊഞ്ചംകുണ്ടിൻ്റെ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. കൊഞ്ചംകുണ്ടിൻ്റെ ഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മനോഹരമായ കാഴ്ച. വെള്ളത്തുള്ളികൾ നല്ല വെള്ളിമുത്ത് പോലെ പാറക്കല്ലിൽ തട്ടിത്തെറിച്ച് വരുന്നത് കാണാൻ തന്നെ മനോഹര ഭംഗിയാണ്. ഇനി ഈ വഴി വേണം എനിക്കും അപ്പുറത്തേക്ക് കടക്കാൻ. അമ്മോ, വെള്ളച്ചാട്ടത്തിൽ ഞാനിപ്പോൾ നടുക്ക് പെട്ടുപോയേനെ. ഏതായാലും സുഹൃത്ത് കൈതന്ന് സഹായിച്ചത് കൊണ്ട് കല്ലിലൊക്കെ ചവിട്ടി പിടിച്ച് ഞാൻ ഇപ്പുറത്ത് എത്തി. വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗം കേട്ടോ. ഇതിൻ്റെ ഒരുപാട് മുകളിലേക്ക് നടന്നു കയറാനുണ്ട്. ഒത്തിരി ദൂരെ പോകണം. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇനി മുകളിലോട്ട് ഉള്ളത്. അപ്പോൾ കൊഞ്ചംകുണ്ട് കഴിഞ്ഞ് നമ്മൾ പൂവത്താറിലേക്ക് നടന്നു കയറുവാണ്. നമ്മളിപ്പോൾ വന്നത് ഷോർട്ട് വഴിയാണ്. നേരെ കൊഞ്ചംകുണ്ട് വന്നിട്ടാണ് പൂവത്താറിലേക്ക് പോകുന്നത്. നല്ല പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടം. ഇനി ഇതിലും വലിയ ഒരു വെള്ളച്ചാട്ടവും സ്ഥലമുണ്ട്, അടുത്തേക്കാണ് പോകുന്നത്. എനിക്ക് വഴി കാണിക്കാൻ വന്ന സുഹൃത്തുക്കളാണ് ആ പോകുന്നത്. അതേലല്ലോ അവർ പറഞ്ഞത് ഇവിടെ തൂങ്ങി നിൽക്കുന്ന വള്ളികളുണ്ട്. ആ വള്ളികൾ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതെല്ലാം ഇതാണ് മുള്ളുണ്ടാവും അതിൽ, അത് ശ്രദ്ധിക്കണം എന്നാണ് അവരിപ്പോൾ പറഞ്ഞത്. അവര് കടന്നു പോകുന്ന വഴിയാണ്. ആ വഴി കൂടെയാണ് ഞാനും ഇപ്പോൾ കടന്നു പോകുന്നത്. ഇവർക്ക് നല്ല പരിചയമാണ്. ഇവർക്കിത് നല്ല നിത്യാഭ്യാസം എന്ന് പറയുന്ന പോലെ നല്ല പരിചയമാണ്. വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ ഇവർക്ക് നല്ല പരിചയമാണ്. ഇത്തിരി വിഷമിച്ച് വേണം അക്കരയ്ക്ക് കടക്കാൻ. ഇനി ഞാനൊന്ന് അപ്പുറത്തേക്ക് കടക്കട്ടെ. നല്ല ഒഴുക്കും നല്ല വെള്ളച്ചാട്ടമാണ്. മുകളിലല്ലേ, പൂവത്താറല്ല കേട്ടോ, പൂവത്താറ് ഇതിൻ്റെ മുകളിലാണ്. അതിന് താഴെയുള്ളൊരു വെള്ളം ചാടുന്ന ഒരു സ്ഥലമാണ്. അത് കല്ല് തെന്നണം.
ഞാൻ പിടിച്ചിറങ്ങിക്കോളാം. ആ വഴിക്ക് കാണാം. ഹായ് ഫ്രണ്ട്സ്, ഈ എപ്പിസോഡ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ, മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഇനി കാണാനുള്ളത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ ബൈ.